ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ വീട്ടിലാണ്. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ പ്രശ്നം പരിഹരിക്കാൻ ആണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ മുൻഭാഗത്ത് നിങ്ങൾ കാണുന്നില്ലേ, ഈ മുന്നിൽ ഈ സ്ലാബിൻ്റെ സൈഡൊക്കെ പൊട്ടി പോരുന്നു. അത് ആ വര കാണുന്നില്ലേ, അവിടെയൊക്കെ പൊളിഞ്ഞു പോരാണ് കേട്ടോ. ആ പൊളിഞ്ഞു പോരുന്നത് മെല്ലെ അങ്ങോട്ട് അടർത്തിയെടുത്തിട്ട് അവിടെ നമുക്ക് ശരിയാക്കി പാച്ച് വർക്ക് ചെയ്ത് ശരിയാക്കി എടുക്കണം. അതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. അപ്പം അത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ സാധാരണ സിമൻറ്റ് ഉപയോഗിച്ച് അത് തേച്ച് പിടിപ്പിച്ചാൽ അതിന് യാതൊരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. കുറച്ച് കാലം അതിൻ്റെ അങ്ങനെ നിൽക്കും, അത് കഴിഞ്ഞാൽ പൊളിഞ്ഞ് വീഴും, അത് ഉറപ്പാണ്. അങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ ചെയ്തിട്ട് അത് അത്ര അതിന് ലൈഫ് കിട്ടുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കുറേ അന്വേഷിച്ച് കുറേ ആളുകളോടൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ എൻജിനീയർ രജീഷ് ചെളാരി, വെരി സിമ്പിൾ കൺസ്ട്രക്ഷൻ നടത്തുന്ന ചെളാരിയുള്ള രജീഷ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമൊക്കെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇതിന് ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി ഞങ്ങളുടെ ജോലി തുടങ്ങിയിട്ടുണ്ട്. റമീസ് കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്. കോണിയൊക്കെ എടുത്ത് വെച്ച് മുകളിൽ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ പൊട്ടിച്ച് ആദ്യം ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടർന്ന് പോരാനായിട്ടുള്ള സിമെൻറ്റൊക്കെ ആദ്യം അടർത്തിയിട്ട് എടുക്കണം. എന്നിട്ട് അവിടെ കമ്പി കാണുന്നുണ്ടെങ്കിൽ, ആ കോൺക്രീറ്റ് അടർത്തിയെടുക്കുമ്പോൾ അവിടെ കമ്പി പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ ആ കമ്പിയൊക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കണം. സ്ലാബിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ നിങ്ങൾ, ഇതാ ആകെ പൊട്ടി പൊളിഞ്ഞ് വെള്ളം ഇറങ്ങിയിട്ട് സിമെൻറ്റിൽ കമ്പിക്ക് എയർ വന്നിട്ട് കമ്പി റെസ്റ്റ് ആയതാണ്. കമ്പി ആകെ തുരുമ്പിടിച്ച് നാശമായിട്ടുണ്ട്. അപ്പോൾ ഇത് കേടുവന്ന ഭാഗമൊക്കെ ഞങ്ങളിങ്ങനെ അടർത്തിയെടുക്കുകയാണ്. എന്നിട്ട് ആ കമ്പി നല്ല ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ആ പേസ്റ്റ് വെച്ചിട്ട്, ആ കെമിക്കലുള്ള പേസ്റ്റ് വെച്ച് തേച്ചിട്ട് നമുക്ക് പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഇതൊക്കെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഡോക്ടർ ഫിസിറ്റിൻ്റെ പിഡിക്രേറ്റ് URP ഈ സാധനം ഇത് ശരിക്കും നമ്മൾ ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗം ഇതുപോലുള്ളതാ. ഇതുപോലെ കോൺക്രീറ്റ് അടർന്ന് വീഴുന്ന സ്ഥലത്ത്, കമ്പി കാണുന്ന സ്ഥലത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ റിപ്പയർ ചെയ്യാനാണ് ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗമുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം കമ്പനി ഇറക്കിയിട്ടുള്ളത്. ഇത് മറ്റേ ലീക്ക് അടയ്ക്കാനും മറ്റേ കോൺക്രീറ്റിൻ്റെ മുകളിൽ വൈറ്റ് സിമെൻറ്റൊക്കെ കൂട്ടിയിട്ട് അടിച്ചിടാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന് ശരിക്കുള്ള ഉപയോഗം അതിൽ എഴുതിയിട്ടുണ്ട്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ സാധനം സിമെൻറ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ആ സിമെൻറ്റ് പേസ്റ്റ് ആദ്യം ആ പൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ആ കുമ്മായത്തിൽ സിമെൻറ്റും പൂഴിയും കൂടി മിക്സ് ചെയ്ത് ആ കുമ്മായത്തിൽ ഇത് ചേർത്തിട്ട് നല്ല സ്ട്രോങ്ങിൽ തേച്ച് പിടിപ്പിച്ചാൽ അത് സോൾവായി കിട്ടും. ആ പ്രശ്നം പിന്നെ അടർന്ന് പോരില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ് കേട്ടോ. ഇത് പൊട്ടിച്ച് ഒഴിവാക്കിയപ്പോൾ ഒന്നായിട്ട് പോന്നിക്കാണ്. ഇതിൻ്റെ കട്ടിങ് കാണില്ല, ഈ കട്ടിങ് മൊത്തത്തിൽ ഇങ്ങോട്ട് പോന്നിക്കാണ്. അപ്പോൾ ഇത് ഇത്രയും കനത്തിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇത് നിൽക്കൂല, അത്രയും കനം നിൽക്കൂല. ഈ മൂല ഈ ഭാഗം ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് കനം അവിടെ സിമെന്റ് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ എന്താ പ്രശ്നം വെച്ചാൽ അത്രയും കനം നമുക്ക് നിൽക്കൂല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ മുകളിലത്തെ ഈ 2 കട്ടിങ് ഡിസൈൻ കട്ടിങ് അത് പൊട്ടിച്ച് ഒഴിവാക്കാൻ പോവാണ്. മൂന്ന് ഇതുപോലത്തെ സ്റ്റെപ്പായിട്ടുള്ള കട്ടിങ് ഉണ്ടായിരുന്നു. അതിൽ മുകളിലത്തെ 2 ഒഴിവാക്കിയിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അത് ആ പാച്ച് വർക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അത് അത്രയ്ക്ക് പൊട്ടി പൊളിഞ്ഞ് നമ്മളെ പ്ലാസ്റ്റിക് ചെയ്താൽ നിൽക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ വെറുതെ അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഒരു ഒറ്റ കട്ടിങ് മാത്രം നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കുക. ഈ പൊളിഞ്ഞു പോയ പീസിലൊക്കെ നമുക്ക് അതുപോലെ ആ സിമെന്റ് വെച്ചിട്ട് ആ കെമിക്കൽ ചേർത്തിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം. അവിടെയൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ളതാണ്. അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ശരിയാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ഇതിന്റെ കമ്പീന്റെ തുരുമ്പ് പോക്കാൻ വേണ്ടിയിട്ട് WD-40 എന്ന് പറഞ്ഞ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ അടിച്ചിട്ട് ആദ്യം പേപ്പർ ഇട്ടിട്ട് ഇതിന്റെ തുരുമ്പ് മൊത്തം പോക്കണം.
എന്നിട്ട് കുറച്ച് സിമെന്റ് എടുത്തിട്ട് ഈ കെമിക്കൽ ഇതിൽ ഒഴിക്കുന്നു. ഡോക്ടർ ഫിക്സിക് പീഡിയാക്രേറ്റ് URP. കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചാൽ വെള്ളം വളരെ കുറച്ച് ഒഴിച്ചാൽ മതിയേ. വെള്ളം അത് ലൂസാവാൻ വേണ്ടി കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കുന്നതിന് കുഴപ്പമില്ല. അത് കൂടുതൽ നമ്മൾ ആ കെമിക്കൽ തന്നെയാണ് അതിൽ സിമെന്റിൽ ഒഴിക്കേണ്ടത്. ഈ സാധനം നമ്മളിതിൽ തേച്ച് പിടിപ്പിക്കാം. ഒരു പശ പോലെ പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങൾ സിമെന്റ് ഗ്രൗട്ട് നല്ല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ URP ആക്കിയിട്ടുള്ള സിമെന്റ് ഞങ്ങൾ തേച്ച് നല്ല പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ കുമ്മായം തേച്ച് ശരിയാക്കുകയാണ് ചെയ്യുന്നത്. അതായത് സിമെന്റും പൂഴിയും കൂടി മിക്സ് ആക്കിയത്. അതിലും കുറച്ച് ആ കെമിക്കൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ കുമ്മായത്തിലും കുറച്ച് കെമിക്കൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർക്കണം. അപ്പൊ ഞങ്ങളിവിടെയൊക്കെ ഇതുപോലെ അടച്ചിട്ടുണ്ട്. ഇത് നല്ല ക്ലിയർ ആക്കി അടച്ചിട്ടുണ്ട്. ആ കെമിക്കൽ ചേർത്തിട്ട് ആദ്യം ഗ്രൗട്ടിൽ ആ പശ ചേർത്തിട്ട് അടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുമ്മായത്തിനും ആ പശ ചേർത്തിട്ട് തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരിക്കലും പോവില്ല. നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളൂ. ലീക്ക് പ്രൂഫിന് ഇതിന്റെ കുറെ ഉണ്ട്. ഇതിന്റെ ലീക്ക് പ്രൂഫിന് വേണ്ടിയിട്ട് തന്നെ ഡോക്ടർ ഫിക്സിന്റെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഇറക്കിയത് ഇങ്ങനെയുള്ള സ്ഥലത്ത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ ഞങ്ങൾ ഇതൊന്നായിട്ട് പൊളിച്ച് തേച്ചിട്ടുണ്ട്. ആ കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് തേച്ചത്. അപ്പോൾ ഞങ്ങളുടെ പണി ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് ഇവിടെ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ വന്നപ്പോൾ അത് ഇവിടെ ഈ സിറ്റ് ഔട്ടിൻ്റെ മുന്നിൽ ഈ വീടിൻ്റെ മുൻഭാഗത്ത് 3 കട്ടിങ്ങുള്ള ഒരു ഡിസൈനാണ് ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ മാറ്റി ഒറ്റ ഒരു കട്ടിങ് മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് ഒന്നായിട്ട് ഇങ്ങനെ അടർന്നടർന്ന് വീണ് പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒപ്പിച്ച് ചെയ്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണി കഴിച്ച് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമായിരുന്നു. പക്ഷേ ഞങ്ങളത് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അതിനെ ഒഴിവാക്കിയിട്ട് അത് ഞങ്ങൾ പൊട്ടിച്ച് ഒഴിവാക്കി. അത് അവിടെ ആ കട്ടറൊക്കെ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന് അതൊക്കെ ഒഴിവാക്കി. കുറച്ച് പണി ഞങ്ങൾക്ക് ഒരുപാട് പണി കൂടുതലായി. അങ്ങനെ ചെയ്ത് വെച്ച് നല്ല ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലങ്ങൾ നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടായിരിക്കും. ഈ കോൺക്രീറ്റ് ഇങ്ങനെ അടർന്നു പോകുന്ന സംഭവങ്ങൾ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമുക്ക് ശാസ്ത്രീയമായിട്ട് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവരോടൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.